കണ്ടോ, ഇത് പഴമാണ്. ഇപ്പൊ പച്ചയായിട്ടിരിക്കുന്ന നിങ്ങൾ മരത്തിൽ കാണുമ്പോൾ പച്ചയായിട്ടിരിക്കും. ഇത് പഴുത്ത് വീഴുമ്പോഴാണ് ഇതിന്റെ നീല കളറായിട്ട് മാറും. അതായത് നമ്മുടെ ഒരു ഹിന്ദു ദേവൻ ശിവന്റെ ഒക്കെ കളറിലുള്ള ഒരു മരം, ഒരു പഴമാണിത്. ഇത് ഉണങ്ങിയതാണ്. ഇപ്പൊ കണ്ടോ, 1 2 3 4 5 സമയം. അപ്പൊ ഈ ഇത് മൊത്തം നമ്മുടെ ഈ ഒരു മരത്തിൽ നിന്ന് കിട്ടിയ രുദ്രാക്ഷം തന്നെ ഇനിയുണ്ട്. 5 ചാക്കുണ്ട്. 5 ചാക്കുണ്ട്. ഇതിപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും രുദ്രാക്ഷം, ഒറിജിനൽ രുദ്രാക്ഷം വേണമെന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പാത്രവും അതുപോലെ എന്റെ പുറകിൽ നിൽക്കുന്ന ഈ ഒരു മരവും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവമായി മാത്രം ചില അമ്പലങ്ങളിൽ കാണുന്ന ഒരു മരമാണ്. അതായത് രുദ്രാക്ഷ മരം എന്ന് പറയും. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ വളരെ ചെറുതായിട്ട് ഒരിക്കലും കായ്ക്കാതെ നിൽക്കുന്ന മരമാണെങ്കിൽ, ഇവിടെ ഈ ഒരാൾ പിടിച്ചാൽ പോലും കിട്ടാത്തത്ര വലുപ്പത്തിൽ വളർന്നു നിൽക്കുന്നത് ഈ ഒരു രുദ്രാക്ഷ മരമാണ്. അതിന്റെ പഴമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ ഒരു കാണുന്നുണ്ടായിരിക്കും നമ്മുടെ ശിവന്റെ ഒക്കെ, അതായത് നമ്മുടെ ഒരു ഹിന്ദു ദേവൻ ശിവന്റെ ഒക്കെ കളറിലുള്ള ഒരു മരം, ഒരു പഴമാണിത്. ഈ ഒരു പഴത്തിനകത്താണ് രുദ്രാക്ഷം ഇരിക്കുന്നത്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു പഴം പൊളിച്ച രുദ്രാക്ഷമാണ് അതിനകത്ത് കാണുന്നത്. അപ്പം ഇതിന്റെ ഒരു വിശേഷമാണ് നമ്മൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. അധികം ഒന്നും കാണാത്ത രുദ്രാക്ഷ മരത്തെക്കുറിച്ച് ആർക്കും അറിയാത്ത അതിന്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. സ്വാമി, നമ്മൾ പലയിടത്തും കേരളത്തിൽ അപൂർവമായിട്ട് ഇതുപോലുള്ള മരങ്ങളുണ്ട്, രുദ്രാക്ഷ മരം. പക്ഷെ ഇത്രയും വലിയൊരു മരം ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇത് നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വേണം 5 തൈ കൊണ്ടുവന്നത്. 5 എണ്ണത്തിൽ ഒരെണ്ണം എടുക്കാൻ പോകുന്ന സമയത്തിൽ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ രാത്രി എനിക്ക് അഗസ്ത്യമുനി ഒരു ഉദയമായിട്ട് എനിക്ക് തന്നതാണ്, നിനക്കൊരു സന്ദേശം തരുമെന്ന്. അപ്പോൾ ഞാൻ വെളുപ്പിരാവിലെ എന്ന് ചെയ്ത് ഊരിയെടുക്കുന്ന സമയത്തിൽ 5 എണ്ണം എടുത്ത് 4 എണ്ണം എടുത്തപ്പോൾ ഇത് ഒരെണ്ണം എടുക്കാൻ പറ്റാതായി. അതിനുശേഷം ഒരു വിളക്ക് കത്തിക്കണം എന്നൊരു അപൂർവം വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിളക്ക് കത്തിച്ച് ഇതിനെ പരിപാലിച്ചു വന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 10 വർഷത്തിന് ഇടയ്ക്ക് വന്നപ്പോൾ ഇത് കാക്കാൻ തുടങ്ങി. ആദ്യം 4 മുഖമാണ് കിട്ടിയത്, 5ഉം 4ഉമാണ് ആദ്യം കിട്ടിയത്. പിന്നെ അത് 7 മുഖം ഒരെണ്ണം കിട്ടി. ഇങ്ങനെ ഇതിനെ കൊണ്ടുപോയി കിട്ടിക്കുമ്പോൾ അന്ന് എന്ന് കാ പിടിച്ചിട്ടുണ്ടോ അതുവരെ ഇത് കാ നിൽക്കാതെ പൂക്കുക, കായ്ക്കുക, പൂക്കുക, കായ്ക്കുക. ദിവസവും കായുണ്ട്. കാ ഉണ്ട്, ഇല്ലാത്ത ദിവസമില്ല. ഒരു സൈഡ് ഏതെങ്കിലും ഒരു പാതിൽ ഒരു 10 കായാലും ഇരുന്നുകൊണ്ടേയിരിക്കും. കേട്ടോ, പ്രധാനം. ഇതിപ്പം കുറഞ്ഞ് 10-11 വർഷമായി. 11 വർഷമായിട്ട് ഇപ്പൊ കായ്ക്കുന്നത് എനക്കൊരു 4-5 വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുക. 10 വർഷം മുമ്പ് പച്ചമറവ. 10 വർഷം കൊണ്ട് ഇത്രയും വളർന്നിട്ടുണ്ട്. സാധാരണ രീതി ഇങ്ങനെ വളരാറില്ല. സ്വാമിയുടെ കൈ ഇരിക്കുന്നത് ഉണങ്ങിയത്. ഇത് പഴമാണ്. ഇപ്പൊ പച്ചയായിട്ടിരിക്കുന്ന നിങ്ങൾ മരത്തിൽ കാണുമ്പോൾ പച്ചയായിട്ടിരിക്കും. ഇത് പഴുത്ത് വീഴുമ്പോഴാണ് ഇതിന്റെ നീല കളറായിട്ട് മാറും. ഇതാണ് ഒറിജിനൽ എന്ന് പറയുന്ന രീതി. ഇത് നീല കളറായിട്ട് മാറും. ഇപ്പൊ നീലകണ്ഠേശ്വരൻ എന്ന് പറയില്ലേ, ശിവന്റെ കണ്ണീരിലിരുന്ന ഒരു തുള്ളിയായിട്ട് വന്ന ഒരു പൊക്കിഷമാണ് ഇത്. ക്യാൻസർ, പല അസുഖങ്ങൾക്കും ഒരു അസുഖം തീർക്കുന്ന ഉള്ള ഒരു മരുന്നാണ് ഇത്. നമ്മൾ ഈ എല്ലാം ചിന്തിക്കുന്ന വേറെ ഏതോ രുദ്രാസം, അങ്ങനെയല്ല. ഈ രുദ്രാസം എന്ന് പറയുന്നത് നമ്മൾ ഒരു വെള്ളത്തിൽ 5 മുഖം ഒരു ഗ്ലാസ്സിൽ ഇട്ട് ചെമ്പ് പാത്രത്തിലിടണം. വെള്ളത്തിലിട്ട് വെളുപ്പിറാവിലെ എന്നുവെച്ച് 1 ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മൾ എനർജി പവർ കിട്ടും. ശ്വാസകോശം ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക്, കണ്ണെറിച്ചൽ, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഈ മണികണ്ഠെന്ന് പറയില്ലേ, മണിക്കെട്ടെന്ന് പറയും. ഈ കുണ്ടുമണിയുടെ താഴെ നമ്മൾ ഇത് തടിച്ചാൽ ഏറ്റവും വലിയ നമുക്ക് എനർജി പവറാണ്. ഏതൊരു കാര്യത്തിലും കാര്യവിജയം, ഏതൊരു കാര്യത്തിലും നമുക്ക് ഇതൊരു നമ്മൾ സന്ദേശം കൊടുക്കുന്നതാണ്. നീല കളറായിട്ട് ഇരിക്കുന്നത്. ഇത് പഴുത്ത് നല്ല രീതിക്ക് ആയിക്കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം ഇത് എടുത്ത് കാണിക്കാം. കണ്ടേ, വെള്ളത്തിൽ ഒളിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇത് 5 മുഖമാണ്. ഇപ്പൊ നമുക്ക് കൈ എടുത്ത് കാണിച്ചതാണ്. കേട്ടോ, പഴുത്തത് കാണിച്ചു തരാം. അപ്പൊ ഇതാണ്, ഇത് ഉണങ്ങിയതാണ്. ഇപ്പൊ കണ്ടോ, 1 2 3 4 5 ഇതാണ് 5 മുഖം. കേട്ടോ, 7 മുഖം വരുമ്പോൾ അതിൽ 7 വരവ് കാണും. ഇത് 2 ആണ്. ഈ ശിവപാർവതി എന്ന് പറയുന്ന 2 കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന്. ഇതാണ് 2 മുഖത്തിന്റെ. ഇതെല്ലാം നമുക്ക് ഈ ഒരു മരത്തിൽ തന്നെ കിട്ടുന്ന, ഇതിൽ കിട്ടും. നമുക്ക് വേറെ മറവായിട്ട് കിട്ടുന്നുണ്ട്. ഇത് അപൂർവമായിട്ട് തന്നെ കിട്ടിയത് ഇങ്ങനെയാണ്. അതാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അങ്ങനെ ഒരു അപൂർവമായിട്ട് 1-2 കിട്ടും, അതിന് മേലെ കിട്ടാറില്ല. പിന്നെ ഞാൻ ഇത് വാങ്ങിച്ച് വേറെ മരങ്ങൾ എനിക്ക് തരുന്നുണ്ട്. പലരും പറയുന്നത് നമുക്ക് നോർത്ത് ഇന്ത്യയിൽ കിട്ടിയതാണ് ഏറ്റവും ഒറിജിനൽ. അങ്ങനെ നമുക്കില്ല. കേരളത്തിൽ ഇപ്പൊ ഈ ഭൂമിയിൽ എങ്ങനെയൊക്കെ നമുക്ക് ഈ പരിപാലിച്ച് വരാനുള്ള ഈശ്വരന്റെ ഒരു ചൈതന്യം ഇരിക്കുന്ന സ്ഥലത്തിൽ രുദ്രാസം തീർച്ചയായിട്ടും വന്നിരിക്കും.
അപ്പൊ ഈ കേരളത്തിൽ നമ്മളിപ്പോ ഈ സ്ഥലത്തിൽ ഞാൻ ഇത് വെച്ചത് തന്നെ എനിക്ക് അപൂർവമായിട്ടാണ്. ഇപ്പൊ ഈ രുദ്രാസം പറഞ്ഞ ഒറിജിനൽ തന്നെ നിങ്ങൾ കാണുകയല്ലേ, നേരിട്ട് കാണുകയാണ്. ഇതിന് യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ വടക്കേന്ത്യയിലുള്ള രുദ്രാസം കാണിക്കുമ്പോൾ അതിൽ ചായം ചേർത്തിരിക്കും, ചുവപ്പ് കളറിൽ അല്ല റോസ് കളറിൽ ഇരിക്കും, അതേ ഉള്ളൂ. അല്ലാതെ അത് കണ്ടേക്കുന്നത് അത് നമ്മൾ മുക്കിയെടുക്കുന്നതാണ്. പക്ഷെ അവിടെ ഉള്ളത് ഇവിടെ ഉള്ള ഒറിജിനൽ തന്നെ. പക്ഷേ ഓരോ മുഖങ്ങൾ അവിടെ കിട്ടും. ഏതാ 7 മുഖം 14 മുഖം വരെ 18 വരെ അവിടെ ഉണ്ട്. 36 മുഖം വരെ നമുക്ക് രുദ്രാസത്തിൽ മണികളുണ്ട് കേട്ടോ. 27 നക്ഷത്രത്തിന് കണക്ക് വരുന്നുണ്ട്, 18 ഉണ്ട്, 9 ഉണ്ട്. 9 എന്ന് പറയുമ്പോൾ കോളുകൾക്കനുസരിച്ച് വരും. 7 എന്ന് പറയുമ്പോൾ ശബ്ദകണികൾ വരും. 2 എന്ന് പറയുമ്പോൾ ശിവപാർവതി വരും. 3 എന്ന് വരുമ്പോൾ ശിവസത്തി ഇങ്ങനെ വരും. ശിവസത്തിയും മുരുകന്റെ അരുളായിട്ട് മുരുകന്റെ ഒരു പ്രധാന ഘടകം വരും. അതേപോലെ 4 വരും, ബ്രഹ്മ വിഷ്ണു ശിവൻ അങ്ങനെ വരും. 5 വരുമ്പോൾ പഞ്ചാസ്ത്രമാണ്, ശിവന്റെ മന്ത്രമാണ്, ഓം നമഃശിവായ എന്ന് പറയും മന്ത്രം. അപ്പോൾ ഇതിൽ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സന്ദേശം എന്ന് പറഞ്ഞാൽ യാറ് വേണമെങ്കിൽ ധരിക്കാം, യാറും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറയുന്ന വ്യക്തമായിട്ട് പറയുന്നത് കേൾക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, പെണ്ണുങ്ങളെ അണിയാം, ആഭരണമായിട്ട് ഈ തോടിൽ ഇങ്ങനെ ഇടുന്നവരുണ്ട്, മണിയായിട്ട് ഇടുന്നവരുണ്ട്, ജപമാലയായിട്ട് ചേരാം. 54, 36, 108 ഇങ്ങനെയാണ് നമ്മൾ ധരിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ യാറ് വേണമെങ്കിൽ ധരിക്കാം. എണ്ണങ്ങൾ 36 3 ധരിക്കാം. അപ്പോൾ ഈ ധരിക്കുന്നത് ഈ മണിക്കെട്ട് ഇതിന്റെ താഴെ ഉള്ളൂ, ഇതിന്റെ മേലെ ധരിക്കാൻ പാടില്ല. നമ്മൾ സാധാ ഉള്ളവർ, ഈ യോഗിയായിട്ടിരിക്കുന്നവർക്കും പിന്നെ പൂജ ചെയ്യുന്നവർക്കും 108 ചെയ്യാം. ജപമാലയായിട്ട് യൂസ് ചെയ്യാം. ക്രിസ്ത്യൻസിൽ നമ്മൾ ജപമാലയായിട്ട് യൂസ് ചെയ്യാം. യാറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിന് യാതൊരു തടസ്സവും ഇല്ല. ഞാൻ ഒരു ചെറിയൊരു വാക്ക് പറയുന്നത്, അസുരദേവത ഇങ്ങനെ ഉണ്ട്. അസുരഗണം ദേവഗണം എന്ന് പറയും. ദേവഗണം ഉള്ളവർക്ക് വേറെ രീതിയിലും അസുരഗണം വേറെ രീതിയിലും. അസുരഗണം ഉള്ളവർ ഈ പാവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതാ ഈ പശുക്കളെ കോഴി കൊള്ളുന്നവർ അവർ ഇടും. യാറ് വേണമെങ്കിൽ ഇടാം. യാറ് ഇടേണ്ടെന്ന് പറഞ്ഞില്ല, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ നീ ഇന്നത് ചെയ്യണോ നീ ഇന്നത് ചെയ്യുന്നില്ല. അപ്പം ഭഗവാൻ നമുക്ക് എല്ലാം തന്നിട്ടുണ്ടല്ലോ. അതിനുവേണ്ടിയാണ് ഈ രുദ്രാസം മണി നമുക്ക് പ്രധാനം. ശിവന്റെ ഒരു കണ്ണീർ തുള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു മണിയാണ്. അതുകൊണ്ട് ഈ കളർ ശിവന്റെ കളർ കണ്ട നിങ്ങൾ കാണുമ്പോൾ അറിയാലോ. നിങ്ങളിപ്പോ ഇദ്ദേഹത്തെ പാത്രത്തിൽ കാണാൻ നീല കളറായിട്ട് നീലകണ്ഠേശ്വരൻ എന്ന് പറയുന്ന രീതി കേട്ടോ. നീലകണ്ഠേശ്വരൻ അതാണ് എന്റെ ഒരു അപ്പൊ കണ്ടം, ഈ കണ്ടത്തിനെ അടിയിൽ മാത്രമേ നമ്മൾ ധരിക്കണം എന്നാണ് ഒരെണ്ണം. അപ്പൊ ഓരോ നക്ഷത്രത്തിന് ഓരോ കണക്കുണ്ട്. 4 മുഖം ഓരോ നക്ഷത്രത്തിന് ചെയ്യാം. നക്ഷത്രത്തിനനുസരിച്ച് ഒരെണ്ണം ഇടാം. ബാക്കി പഞ്ചാസ്ത്രം യാറ് വേണമെങ്കിൽ ഇടാം. അതുപോലെ നമുക്ക് രുദ്രാക്ഷം കൊടുക്കണമെന്ന് പറഞ്ഞു. ആർക്കെങ്കിലും ഒരു തൈ വേണമെന്ന് പറഞ്ഞു. തൈ വേണമെങ്കിൽ കൊടുക്കാം. ഇതാണ് തൈ, കണ്ട ഇതാണ് തൈ. ഇതാണ് രുദ്രാക്ഷത്തിന്റെ തൈ. ഇവിടെ തന്നെ മുളപ്പിക്കുന്നതല്ലേ? ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുപോലെ ഇത് വളർന്നു വരുന്നൊരു സീക്രട്ടും പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഇതൊരു തൈ എടുക്കുന്നു. പിന്നെ ഇത് വന്നിട്ട് നാഗലിംഗം മരം എന്ന് പറയില്ലേ, നാഗലിംഗം പൂവെന്ന് പറയും. അതാണ് ഈ മരം. അതിന്റെ തൈ ഉണ്ട്. അതും തൈ ഉണ്ട്. നാഗലിംഗം എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ അറിയാലോ, നാഗലിംഗം പോലെ ലിംഗമായിരിക്കും, അതിൽ വെള്ളം പഴിഞ്ഞിരിക്കും. കൊട്ടാരക്കര ക്ഷേത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിന് പ്രത്യേക ഒരു മരം, ഇതൊരു ശിവന്റെ പൂജിക്കുന്ന ഇതാണ് നാഗലിംഗ പൂ എന്ന് പറയും. സമയം അപ്പൊ ഈ ഇത് മൊത്തം നമ്മുടെ ഈ ഒരു മരത്തിൽ നിന്ന് കിട്ടിയ രുദ്രാക്ഷം തന്നെ ഇനിയുണ്ട്. 5 ചാക്കുണ്ട്. 5 ചാക്കുണ്ട്. ഇതിപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും രുദ്രാക്ഷം ഒറിജിനൽ രുദ്രാക്ഷം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. ഒരു രുദ്രാക്ഷം മണിക്ക് 20 രൂപ 30 രൂപ 50 രൂപ അങ്ങനെയാണ് ഇതിന്റെ വില. ഈ വളുപ്പ് അനുസരിച്ച് ഒരു സെന്റിഗ്രാം എന്ന് പറയില്ല, അതിനനുസരിച്ച്. പിന്നെ ഇതിന് വലുതുണ്ട് ചെറുതുണ്ട്. ചെറിയ മണികളൊക്കെ ധരിക്കാറുണ്ട്. നമ്മൾ അങ്ങനെ കൊടുക്കാം. പിന്നെ വിളിച്ച് നമുക്ക് ബന്ധപ്പെട്ടാണെങ്കിൽ എണ്ണയിലാണ് ഇത് മുക്കിയിടുന്നത്. ഇത്ര ദിവസം കണക്കുണ്ട്. നല്ല എള്ളെണ്ണയിലാണ് ഇത്, എണ്ണയിൽ മുക്കിയിട്ടാണ് നമ്മൾക്ക് ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇതിങ്ങനെയല്ല കൊടുക്കുന്നത്, ഇങ്ങനെയല്ല, ഇത് എണ്ണയിൽ കൊണ്ടിടണം. അപ്പോൾ എണ്ണയിൽ ഇട്ടിട്ടാണ് കൊടുക്കേണ്ടത്. ആർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം. എന്നെ വിളിച്ച് 94 46 26 81 63 വിളിക്കുകയാണെങ്കിൽ അതും പറയാം. 2 നമ്പറുണ്ട്, 94 46 57 81 63 വിളിച്ചാലും ഇത് നമ്മൾ കൊടുക്കും. യാറ് വേണമെങ്കിൽ ധരിക്കാം. യാർക്കും ഭേദമില്ല, മതം ഭേദമില്ലാതെ നമ്മൾ യാറ് വേണമെങ്കിൽ ധരിക്കാം. ആർക്ക് വേണമെങ്കിലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ യാറ് ചിന്തിച്ചു പോരും. നമ്മൾ ഇതിൽ കോടിക്കണക്കിൽ ഉണ്ടാക്കി ഒന്നുമില്ല. ദൈവത്തിന് വേണ്ടി നമ്മൾ സത്യപാറയ്ക്ക് വേണ്ടി നമ്മൾ കിട്ടുന്ന വരുമാനം അവിടെ ചെലവ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പം ഒരാൾക്ക് ഒരെണ്ണം ചോദിക്കുമ്പോൾ 20 രൂപ 30 രൂപ പറഞ്ഞു. 30 രൂപ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതേ രീതിയിൽ നമ്മൾ കുറച്ചും കൂടെ ചെലവ് ചെയ്ത് കൊടുക്കും. 108 ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ഇത് കൊടുക്കും. അന്നേരം നിങ്ങൾ ഈ ഒരു രുദ്രാക്ഷത്തിന്റെ ആ ഒരു വിശേഷങ്ങൾ കണ്ടാണോ? നമ്മുടെ കേരളത്തില് വളരെ അപൂർവമായിട്ട് മാത്രം ചില അമ്പലങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള രുദ്രാക്ഷ മരങ്ങളുള്ളൂ. പക്ഷെ ഇവിടെ ഈ ഒരു വീട്ടുമുറ്റത്ത് കിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഒരു തേക്ക് മരത്തിനേക്കാളും ഒക്കെ വലിപ്പത്തില് അതിനേക്കാളും പൊക്കത്തിലാണ് ഇവിടെ ഒരു രുദ്രാക്ഷ മരം കിളിച്ചിരിക്കുന്നത്. അതിന്റെ ഒറിജിനൽ രുദ്രാക്ഷം നിങ്ങൾ കണ്ടു കാണും. ഈ ഒരു ചാക്ക് ഇതുപോലെ തന്നെ 8 9 ചാക്ക് നിറച്ച് രുദ്രാക്ഷങ്ങൾ ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സമീപം പറഞ്ഞതിന്റെ കൂട്ട് ആ നമ്പറിൽ വിളിച്ചാൽ മതി. അതോടൊപ്പം തന്നെ ഈ വീഡിയോടൊപ്പം ചേർത്തേക്കാൻ നമ്പർ
അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.